Kidophone. ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ആഴ്ച നമ്മൾ ലെറ്റർ എൽ പഠിച്ചല്ലേ? ഈ ആഴ്ച ഏത് ലെറ്ററാ പഠിക്കാൻ പോണേന്ന് അറിയാമോ? അതെന്താ? ലെറ്റർ എം. ഏത്? ലെറ്റർ എം. ലെറ്റർ എമ്മിന്റെ സൗണ്ട് എന്താ? ഇന്ന് നമ്മുടെ കൂടെ 3 പേരുണ്ട്. അതാരൊക്കെയാ? മാർട്ടിൻ, മാർഷ ആൻഡ് മോളി. ഇവര് 3 പേര് ആർ ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ്. വൺ ഡേ മാർട്ടിൻ, മാർഷ ആൻഡ് മോളി went with their mom to the market. അവര് അമ്മയുടെ കൂടെ എവിടെ പോയി? അവര് മാർക്കറ്റിൽ പോയല്ലേ? അവിടെ മാർക്കറ്റിലേക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും they were hungry. ആ വിശക്കുന്ന കണ്ടപ്പോഴത്തേക്കും the mom and the dad made many meals for their children. ഒത്തിരി ഭക്ഷണം ഉണ്ടാക്കിയല്ലേ? The mom and the dad made many meals. The mom and the dad made many meals for their hungry children. മാർട്ടിൻ, മാർഷ ആൻഡ് മോളി ഇവർക്ക് വേണ്ടി അച്ഛനും അമ്മയും ഒത്തിരി ഭക്ഷണങ്ങൾ ഉണ്ടാക്കി. എന്തൊക്കെയാ ഉണ്ടാക്കിയെന്ന് അറിയാവോ? They made mango shake, milkshake, muffins, മാർബിൾ കേക്ക്. ഓ വാവ്! അതുപോലെ തന്നെ അച്ഛൻ ചോദിച്ചേ, നിങ്ങൾ മാർക്കറ്റിൽ പോയപ്പോ എന്തൊക്കെ സാധനങ്ങളാ കണ്ടത്? അപ്പൊ അവരെന്താ പറഞ്ഞെന്നറിയോ? അവര് പറഞ്ഞു, അച്ഛാ ഞങ്ങള് മഷ്റൂം, മാംഗോ, മാഷ്മെല്ലോസ് ഇതൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ വരുന്ന വഴിയില് ഒരു കൂട്ടരെയും കൂടെ കണ്ടു. ആരെയാന്നറിയോ? മങ്കി.